മൈ ചാനൽ എൻ്റെ ടൈം ബ്ലോഗ്സ് ഇതിൽ തന്നെ കാണുന്നില്ലായിരിക്കും. ഞാൻ ഒന്ന് ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യട്ടെ. നമ്മൾ ഇന്നെന്ന് വെച്ചാൽ എന്താഴ്ച, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അത് ശ്രദ്ധിക്കണ്ട, സോറി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് രാജമലയിൽ മണ്ണിടിച്ചിൽ കൊണ്ട് കുറേ പേർക്ക് അപകടമൊക്കെ പറ്റിയ ദിവസമാണ്. ഇന്ന് പെരും മഴയാണ് ഇവിടെ. നിങ്ങൾക്ക് ദൃശ്യങ്ങൾ കാണിക്കാം കേട്ടോ. എന്നാൽ നിങ്ങൾ ഈ പെരും മര ഒന്ന് കാണും. ഇവിടെയല്ല, ഇത്ര നേരം ഇവിടെ പെരുമരയായിരുന്നു. ആ കാടിയൊക്കെ കയറി വെള്ളം ഒഴുകുക. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഇതൊക്കെ ഞങ്ങളുടെ ഇവിടുത്തെ ദൃശ്യങ്ങളാണ്. ക്യാമറമാൻ അഭിജിത്തിനോടൊപ്പം റിപ്പോർട്ടർ അഭിജിത്ത് എന്നുള്ള ദൃശ്യങ്ങളാണ്. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ മരയാണ്. രാവിലെ 6 മണിക്ക് ഞാൻ എഴുന്നേക്കാൻ വേണ്ടി എഴുന്നേറ്റാ. മര കാണാം 10 മണിക്ക് എഴുന്നേറ്റു. എന്തുണ്ടും മര. ഞാൻ തന്നെ എന്താ ചെയ്യാനാ. നമ്മൾ ഈ വീഡിയോ എല്ലാം നല്ല രീതിയിൽ പോവുക പറയുന്നില്ല. നമ്മൾ കുറേ വേറെ മലയുടെ സംഭവങ്ങളാണ് കാണിക്കുന്നത്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഗൈസ്, നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് എത്തിയിരിക്കുന്നു. അങ്ങ് എവിടെയാണ് ഉദ്ദേശിക്കുന്നത്? അത് കണ്ടോ, അവിടെയാണ് മറ്റേ വെള്ളം ഒഴുകുന്നത്. ഞങ്ങളുടെ ഈ വഴി നമുക്ക് പോകാൻ പറ്റത്തില്ല, വെറും മരയൊക്കെയാണ്. ഇവിടുന്ന് ഇറങ്ങി എൻ്റെ മുട്ടുകാലടിച്ച് ഓടിക്കും അച്ഛൻ. വേണ്ട, അവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കുവാണ് ഗൈസ്. പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്. കാണാൻ പറ്റുമോയെന്ന് അറിയത്തില്ല ഗൈസ്. നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായി കാണുമോ ഇല്ലയോ എന്നറിയില്ല. ഇന്ന് നമ്മൾ മലയാളം പെട്ടെന്നൊരു വീഡിയോ എടുത്താൽ ഇനി ഡാൻസിൻ്റെ പെർഫോമൻസ് എൻ്റെ വരുന്നുണ്ട്. അതിനുവേണ്ടി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ അങ്ങ് ഷെയർ ചെയ്തേക്ക്. എന്നാൽ ടാറ്റാ.